ഹായ്, ഞാൻ കവിത. കണ്ണൂർ നിക്ഷൻ ഇലക്ട്രോണിക്സിൽ വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മൈക്രോവേവ് ഓവനാണ്. മൈക്രോവേവ് ഓവൻ എങ്ങനെ യൂസ് ചെയ്യാം എന്നതിന് ഞാൻ വളരെ സിമ്പിളായി നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഓവൻ വാങ്ങുമ്പോൾ നമ്മുടെ ആവശ്യം എന്താണ് അതിനനുസരിച്ചിട്ടുള്ള ഓവൻ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്ക് ചൂടാക്കൽ മാത്രമേ വേണമെങ്കിൽ അതിന് മാത്രമുള്ള ഓവൻ ഉണ്ട്. പിന്നെ ഗ്രില്ല് ചെയ്യണമെങ്കിൽ ഗ്രില്ല് ചെയ്യാൻ പറ്റുന്നതുണ്ട്, ബേക്ക് ചെയ്യുന്നതുണ്ട്. ഇത് മൂന്നും ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്ന ഓവനും ഇന്ന് മാർക്കറ്റിലുണ്ട്. അതിൽ എല്ലാ ഫംഗ്ഷൻ ചെയ്യുന്ന ഓവൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീഹീറ്റ് മാത്രമാണെങ്കിൽ അത് ചെയ്യാം, ഡീഫ്രോസ്റ്റ് ചെയ്യാം, കുക്ക് ചെയ്യുക, ഗ്രില്ല് ചെയ്യുക, ബേക്ക് ചെയ്യുക, ഇങ്ങനെ ഫുൾ ഫംഗ്ഷൻ എല്ലാം നമുക്ക് ഒരു ഓവനിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് മൈക്രോവേവിൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും. നോർമൽ നമ്മൾ എല്ലാ കുക്കിങ്ങും ചെയ്യുന്നത് മൈക്രോ എന്നുള്ള ഫംഗ്ഷനിലാണ്. ഇപ്പോൾ നമുക്ക് റീഹീറ്റ് ചെയ്യാനും ഡീഫ്രോസ്റ്റ് ചെയ്യാനും കുക്ക് ചെയ്യാനും ഒക്കെ മൈക്രോ എന്നുള്ള ഫംഗ്ഷനാണ് യൂസ് ചെയ്യുക. അതിൽ സാധാരണ ഒരു സോളോ ഓവൻ എടുത്തു കഴിഞ്ഞാലും നമുക്കതിൽ ഈ 3 ഫംഗ്ഷനും ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ അഡീഷണൽ വരുന്നതാണ് ഗ്രില്ല്. ഗ്രില്ലിൽ നമ്മൾ ചെയ്യുന്നത് മേലത്തെ ഭാഗം ബ്രൗൺ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ചിക്കൻ, ഫിഷ് അതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ മേലത്തെ ഭാഗം ബ്രൗൺ ചെയ്തെടുക്കാനാണ് ഗ്രില്ല് യൂസ് ചെയ്യുന്നത്. പിന്നെ കൺവെൻഷൻ, അതാണ് ബേക്കിംഗ് വരുന്നത്. നമ്മളിപ്പോൾ പറയുന്ന കേക്ക്, പപ്സ്, പിസ്സ, ബിസ്ക്കറ്റ് അങ്ങനെയുള്ള എല്ലാ ഐറ്റം ചെയ്യുന്നത് കൺവെൻഷൻ എന്ന് പറയുന്ന ഫംഗ്ഷനിലാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് LG മൈക്രോവേവ് ഓവനാണ്. ഇത് LGയുടെ ഒരു ഫുൾ ഓപ്ഷൻ ഓവനാണ്. ഇതിൽ നിങ്ങൾക്ക് മൈക്രോ, ഗ്രില്ല്, കൺവെൻഷൻ, അതിന് പുറമെ റോട്ടിസറി ഓപ്ഷൻ കൂടി വരുന്ന ഒരു ഓവനാണിത്. റോട്ടിസറി എന്ന് പറയുന്നത് നമുക്ക് ഫുൾ ചിക്കൻ കൂടി ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, വിത്ത് ചാർക്കോൾ ഓപ്ഷൻ കൂടിയുണ്ട്. ഇത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന്, മൈക്രോ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഈ റോളർ അടിയിൽ വെച്ച് അതിൻ്റെ മേലെ നമ്മൾ ഈ പ്ലേറ്റ് വെക്കുന്നത്. ഈ പ്ലേറ്റ് എപ്പോഴും ഓവൻ്റെ അടിയിൽ വെക്കേണ്ടതാണ്. ഇതിൻ്റെ മേലെയാണ് നമ്മൾ ഏത് പാത്രവും വെക്കുക. കറക്റ്റ് ഈ ത്രെഡിലേക്ക് വീഴണം. ഇതിൻ്റെ മേലെയാണ് നമ്മൾ ഏത് പാത്രവും വെക്കുന്നത്. മൈക്രോ സേഫ് ആയിട്ടുള്ള പാത്രമാണ് വെക്കുക. ബോറോസിൽ അല്ലെങ്കിൽ ടപ്പർ വെയർ അങ്ങനെയുള്ള പാത്രമാണ് മൈക്രോവേവിൽ വെക്കുക. ഇപ്പോൾ ഡിന്നർ സെറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും മൈക്രോ സേഫ്. അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഇതിൽ വെക്കാം. ഇപ്പോൾ ചൂടാക്കാനാണെങ്കിൽ നമ്മൾ ഈ സ്റ്റാർട്ട് ബട്ടൺ മാത്രം പ്രസ് ചെയ്താൽ മതി. 30 സെക്കൻഡ്സ് വരും. ടൈം കൂടുതൽ വേണമെങ്കിൽ ഇതന്നെ പ്രസ് ചെയ്താൽ 30 വെച്ചിട്ട് ഇടാം. 1 മിനിറ്റ്, 1.5 മിനിറ്റ് അങ്ങനെ പോവുകയാണ്. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ മൈക്രോ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. ഇത് തിരിച്ചാൽ ടൈമാണ് വരും. അത്രയും ടൈം വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ ഗ്രിൽ ചെയ്യുന്നതാണെങ്കിൽ ഗ്രിൽ ബട്ടൺ പ്രസ് ചെയ്ത് ടൈം കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ബേക്കിംഗ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ കൺവെൻഷൻ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ വരുന്നത് ടെമ്പറേച്ചറാണ്. നോർമൽ നമ്മൾ ഏതൊരു ബേക്കിങ്ങിനും സ്റ്റാർട്ടിങ് എടുക്കുക 150 അത് നമുക്ക് ടെമ്പറേച്ചർ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഈ ബട്ടൺ തന്നെ പ്രസ് ചെയ്ത് ടെമ്പറേച്ചർ കൂട്ടുക, കുറക്കുക. ഏത് ടെമ്പറേച്ചറാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. ഈ സ്റ്റാർട്ട് ബട്ടൺ 2 പ്രാവശ്യം പ്രസ് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക് പ്രീ ഹീറ്റ് ആവും. പ്രീ ഹീറ്റിന് നമ്മൾ ടൈം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. മെഷീൻ തന്നെ അതിൻ്റെ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്രീ ഹീറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു ബീപ്പ് സൗണ്ട് വരും. പിന്നെ വരുന്നത് ഈ തുറക്കുക. ഇതിനകത്ത് പ്രീ ഹീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് ഓപ്പൺ ചെയ്യുക. ഈ ചെറിയ റേക്കാണ് വെക്കേണ്ടത്. അതെന്ന് വെച്ചാൽ ചെറിയ റേക്ക് വെക്കുമ്പോൾ നമുക്ക് കേക്കിൻ്റെ ബാറ്റ് വെച്ചാൽ അത് കുറച്ചുകൂടി പൊങ്ങാനുള്ള സ്പേസ് ഉണ്ടാവും. അത് ഇതുപോലെ വെക്കുക. ഇതിൻ്റെ മേലെയാണ് കേക്കിൻ്റെ ബാറ്റ് വെച്ച് പിന്നെ ടൈം കൊടുക്കുക, സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒന്നും കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ല. ഈ ഓവൻ്റെ കൂടെ എന്തെല്ലാം വരുന്നതെന്ന് നമുക്ക് നോക്കാം. 2 ഗ്രിൽ സ്റ്റാൻഡ് ഉണ്ടാവും. ഇത് ഹൈ റാക്ക്, ലോ റാക്ക്. പിന്നെ വരുന്നത് ഫുൾ ചിക്കൻ ചെയ്യാനുള്ള ഈ ഒരു സ്റ്റാൻഡ്. ഞാൻ പറഞ്ഞു ഇതിൽ റോട്ടിസറി ഓപ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള സ്റ്റിക്കാണ് ഇത് വരുന്നത്. ഇതിൻ്റെ മേലെ വെച്ചിട്ടാണ് ഫുൾ ചിക്കൻ ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് മെയിനായിട്ട് വരുന്നത് ഈ ഒരു തവയാണ്. ഇത് ഓയിൽ ഫ്രീ കുക്കിങ്ങിനുള്ള തവയാണ്. ഇത് നമുക്ക് മൈക്രോവേവിൽ, ഗ്രില്ലിൽ, കൺവെൻഷനിൽ എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നോർമൽ നമ്മൾ മൈക്രോവേവിൽ ഇതുപോലെ മെറ്റൽ വെസൽസ് യൂസ് ചെയ്യില്ല. പക്ഷേ ഇത് സിലിക്കോൺ കോട്ടിങ് വരുന്ന തവയായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എല്ലാ ഫംഗ്ഷനിലും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാനുള്ള ഒരു പാത്രമാണ്. ഇത് 2 ലിറ്റർ പാല് ഇതിൻ്റെ അകത്ത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇതെല്ലാം നമുക്ക് ഈ ഓവൻ്റെ കൂടെ തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ മൈക്രോവേവ് ഇത്രയും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണെന്ന്. അപ്പം നമ്മൾ മൈക്രോവേവ് വാങ്ങാൻ വേണ്ടി എല്ലാവരും നിക്ഷാനിലേക്ക് വരിക. നിക്ഷാനിൽ മൈക്രോവേവിൻ്റെ അതിവിപുലമായ ഒരു കളക്ഷൻ തന്നെയുണ്ട്. ഡിസ്പ്ലേയിലുണ്ട്, എല്ലാ മോഡലും ഉണ്ട്. നിങ്ങൾ വന്ന് അതിൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള മൈക്രോവേവ്, ആവശ്യമുള്ളതെന്ന് എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് അതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചുള്ള മൈക്രോവേവ് നിങ്ങൾ അവിടെ വന്ന് സെലക്ട് ചെയ്യുക.